താൻ നൂലിൽ കെട്ടി ഇറങ്ങി വന്ന ആളാണെന്ന ധാരണയൊന്നും ആലപ്പുഴയിലെ LDF UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടെന്ന NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചയാളല്ല താൻ. കഷ്ടപ്പെട്ട് കഠിനയാതന അനുഭവിച്ച് പൊതുരംഗത്ത് വന്നയാളാണ്. അമ്മമാരും സഹോദരിമാരും രാഷ്ട്രീയം നോക്കാതെ തനിക്ക് വോട്ട് ചെയ്യാറുണ്ടെന്നും അതുകൊണ്ട് മത്സരിച്ച ഇടങ്ങളിലെല്ലാം വോട്ട് വർദ്ധിപ്പിച്ച ചരിത്രമാണുള്ളതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എന്നെ കുറെ കാര്യങ്ങളൊക്കെ ഇപ്പൊ കോൺഗ്രസിലെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോ അതിനൊന്നും ഞാൻ പറഞ്ഞു മറുപടി പറയുകയാണ്. ഞാൻ നൂലിൽ കെട്ടി ഇറങ്ങി വന്ന ആളാണ് എന്നുള്ള ധാരണയൊന്നും വേണുഗോപാലിനും ആരിഫിനും വേണ്ട. കളി കുറെ ഗ്രൗണ്ടിൽ കളിച്ചിട്ടാണ് ആലപ്പുഴയുടെ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. 2014 പാലക്കാട് മത്സരിച്ചപ്പോൾ അവിടുത്തെ 60,000 വോട്ട് എന്നത് 138,650 വോട്ടായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ചുവപ്പുകോട്ടയായ ആറ്റിങ്ങലിലും 90,000 വോട്ടെന്നത് 2019 248,650 വോട്ടായി ഉയർത്തി. ആലപ്പുഴയിലും അത് തന്നെ സംഭവിക്കുമെന്നാണ് വിശ്വാസം. പാലക്കാട് 60,000 വോട്ടുണ്ടായിരുന്നു പാർലമെന്റില്. 2014 60,000 വോട്ട് 138,650 വോട്ട് കിട്ടി. കഴിഞ്ഞ 2019 തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. 90,000 വോട്ട് 248,650 വോട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത് ആലപ്പുഴയിലെ പാർലമെന്റ് മണ്ഡലത്തിൽ തീക്ഷ്ണമായിട്ട് വോട്ട് വർദ്ധിക്കുകയും അതോടൊപ്പം എനിക്ക് കുറച്ച് വോട്ടുകൾ കൂടുതൽ തരുന്ന ഒരു സാഹചര്യം എല്ലാ പാർലമെന്റിലും ഉള്ളതുകൊണ്ട് ഇവര് പറയുന്ന കണക്കൊന്നും കണക്കല്ല. ആലപ്പുഴയിൽ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുള്ള കളികളാണ് നടക്കുന്നത്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴയ്ക്ക് നൽകിയത് വേണുഗോപാലാണെന്ന് UDFഉം ആരിഫാണെന്ന് LDFഉം ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. ദേശീയപാതയിലുടനീളം ഈ ഫ്ലെക്സ് ബോർഡുകൾ കാണാം. എന്നാൽ JP നദ്ദ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ ആലപ്പുഴക്കാർക്ക് നൽകിയതാണ് ഇതെല്ലാമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ജനം, ആലപ്പുഴ.